ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർ വർഷങ്ങളായി അനുഭവിക്കുന്ന ദുരിതത്തിന് പരിഹാരമാകുന്നു. റെയിൽവേ സ്റ്റേഷൻ അങ്കണത്തിലെ തണൽ മരങ്ങളിൽ തമ്പടിക്കുന്ന ആയിരക്കണക്കിന് പക്ഷികളുടെ വിസർജ്യം തലയിലും വസ്ത്രത്തിലും വീഴുന്നത് തടയാൻ പദ്ധതിയൊരുങ്ങുന്നു. റെയിൽവേ സ്റ്റേഷൻ മുതൽ റോഡ് വരെയുള്ള ഭാഗത്ത് ട്രസ് നിർമ്മിക്കാനും റോഡിൽ നിന്ന് സ്റ്റേഷനിലേക്ക് തിരിയുന്ന ഭാഗത്ത് കവാടം നിർമ്മിക്കാനുമുള്ള പദ്ധതിയാണ് തയ്യാറായിട്ടുള്ളത്. ടി.എൻ. പ്രതാപൻ എം.പിയുടെ ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപ വിനിയോഗിച്ച് നടപ്പാക്കുന്ന പദ്ധതിക്ക് റെയിൽവേയുടെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പ്രതിവർഷം 1.5 ലക്ഷത്തിലേറെ യാത്രക്കാരാണ് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ വന്നു പോകുന്നത്. ഓഫീസുകളിലേക്കും ദൂരസ്ഥലങ്ങളിലേക്കും പോകാനായി എത്തുന്ന യാത്രക്കാരുടെ തലയിലും വസ്ത്രങ്ങളിലും പക്ഷിക്കാഷ്ടം വീഴുന്നത് തടയാൻ നടപടിയുണ്ടാകണമെന്ന് ഏറെ നാളായി യാത്രക്കാർ ആവശ്യപ്പെട്ടു വരികയായിരുന്നു. യാത്രക്കാരുടെ ദുരിതം കണക്കിലെടുത്താണ് എം.പി. മുൻകൈയെടുത്ത് ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയത്. പുതിയ പദ്ധതി പ്രകാരം 1203.4 ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് ട്രസ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇത്രയും സ്ഥലത്തെ മരങ്ങൾ മുറിച്ചു മാറ്റാതെ അവയുടെ തടിക്ക് ചുറ്റിലും കോളർ പോലെ റബ്ബർ ഷീറ്റ് ഇട്ട ശേഷം ബാക്കി സ്ഥലത്ത് പൂർണ്ണമായും മേൽക്കൂര നിർമ്മിക്കാനാണ് പദ്ധതി. 100 കണക്കിന് നീർക്കാക്കകളും കൊക്കുകളുമാണ് റെയിൽവേ സ്റ്റേഷൻ അങ്കണത്തിലെ തണൽ മരങ്ങളിൽ തമ്പടിച്ചിട്ടുള്ളത്. ചാറ്റൽ മഴയുള്ളപ്പോൾ റോഡിൽ വീഴുന്ന പക്ഷിക്കാഷ്ടം ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴാനും ഇടയാക്കുന്നുണ്ട്. സ്റ്റേഷൻ കോമ്പൗണ്ടിൽ സൂക്ഷിക്കുന്ന യാത്രക്കാരുടെ വാഹനങ്ങളും പക്ഷിക്കാഷ്ടം വീണ് വൃത്തിഹീനമാകുന്നുണ്ട്. TCV കൊടകര.